ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. വെൽക്കം ബാക്ക് ടു അനദർ വീഡിയോ. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്നാക്ക് റെസിപ്പിയാണ്. അപ്പോൾ അമൃതം പൊടി കൊണ്ടാണ് ഞാനിത് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ മുക്കാലോളം ഈ അമൃതം പൊടിൻ്റെ പാക്കറ്റിൽ നിന്ന് ഒരു മുക്കാൽ ഭാഗം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ ചുവട് കട്ടിയുള്ള ഒരു പാത്രത്തിൽ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇതിനെ നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതിൻ്റെ സ്മെല്ല് അതുപോലെ കളറും ഒന്ന് ചേഞ്ച് ആകുന്നത് വരെ നന്നായിട്ട് വറുത്തെടുക്കണം. അല്ലെങ്കിൽ ഇതിനൊരു പച്ച ചുവ വരും. അപ്പോൾ ഇത് ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ നന്നായിട്ട് തന്നെ വറുത്തെടുക്കുക. അപ്പോൾ ഇത് ഏകദേശം ഞാൻ നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി അതിവിടെ മാറ്റി വെക്കാം. ഇനി ഞാൻ ഇതിന് വേണ്ടിയിട്ട് വെല്ലം എടുത്തിട്ടുണ്ട്. ഒരു 2 ആണി വെല്ലം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 1/2 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഇതിന് നമുക്കൊന്ന് ഉരുക്കിയെടുക്കാം. പിന്നെ ഇതിന് വേണ്ടിയിട്ട് ഒരു തേങ്ങയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഒരു അത്യാവശ്യം വലിപ്പമുള്ള ഒരു തേങ്ങ മുഴുവനായിട്ടും എടുത്തിട്ടുണ്ട്. അപ്പോൾ വെല്ലം ഞാനിവിടെ നന്നായി മെൽറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട് വെക്കാം. ഇതൊന്ന് തണുത്തതിന് ശേഷം ഒരു അരിപ്പയിലൂടെ അരിച്ചിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള തേങ്ങ മുഴുവനായിട്ടും ഇട്ട് കൊടുക്കുക. ഇനി ഈ തേങ്ങയിലേക്ക് 2 ഏലക്കായും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിന് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഒരുപാട് അങ്ങ് അരയേണ്ട, എന്നാലും ഈ ഒരു പരുവത്തിലാണ് വേണ്ടത്. ഇനി ഇത് നമുക്ക് ഈ ഒരു മിക്സ് നമ്മുടെ അമൃതം പൊടിയിലേക്ക് കുറച്ചായിട്ട് ഇട്ടിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഇതുപോലെ കൈവച്ചിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കുക. അപ്പോൾ ഇത് ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ബോൾസ് ആക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഇതുപോലെ നമുക്ക് ഓരോരോ ബോൾസ് ആക്കിയിട്ട് മുഴുവനായിട്ടും ചെയ്തെടുക്കാം. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള സ്നാക്കാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്കാണ്. ഈ ഒരു രീതിയിൽ ചെയ്യുകയാണെങ്കിൽ ഇത് നല്ല ടേസ്റ്റി ആയിരിക്കും. നമ്മൾ അരിയുണ്ടയൊക്കെ കഴിക്കുന്നതിനേക്കാളും ടേസ്റ്റാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനിയും നല്ല റെസിപ്പീസുമായി വീണ്ടും കാണാം. ബൈ.